ഒരിക്കല് ഈസാ നബി ഹവാരിങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിന്റെ സുഹൃത്ത് കിടന്നുറങ്ങുന്ന സമയത്ത് കാറ്റടിച്ചുകൊണ്ട് അവന്റെ വസ്ത്രം അങ്ങ് നീങ്ങിപ്പോയാല്, അവന്റെ ഔറത്ത് വെളിവായാല് നിങ്ങൾ എന്താ ചെയ്യാ? ഒരു മറുപടി പറയാണ്, നിങ്ങള് അത് മറച്ചു വെക്കും. ഈസാ നബി പറയാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യില്ല, നിങ്ങൾ അദ്ദേഹത്തിന്റെ നഗ്നത വെളിവാക്കും. എന്നിട്ട് പറയുന്നുണ്ട്, തന്റെ കൂട്ടുകാരനെ കുറിച്ച് എവിടുന്നോ കേട്ടത് ഇതിലേക്ക് പലതും കൂട്ടിച്ചേർത്തുകൊണ്ട് മറ്റുള്ളവരെ മുമ്പിൽ പോയി കുറ്റം പറയുന്നത് അവന്റെ നഗ്നത വെളിവാക്കുന്നതിനേക്കാളും വലിയ കുറ്റകരമാണ് എന്ന് നമുക്കിടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ? കൂട്ടുകാർ ഒരുമിച്ച് കൂടുമ്പോ സുഹൃത്തുക്കളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശക്ക് വേണ്ടിയിട്ട് പലതും പറഞ്ഞ് കളിയാക്കുന്നത് നിസ്സാരമായ ഒരു കാര്യമായിട്ട് നാം കാണുന്നതാണ്. പക്ഷേ അതിന്റെ പിന്നിലുള്ള ഗൗരവം അത് വലുതാണ്. ലെറ്റ്സ് കണ്ടിന്യൂ.